ഇത് ഏസറിന്റെ നൈട്രോ 7 എന്ന് പറയുന്ന ലാപ്പാണ്. അപ്പോൾ ഇതിന് ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫാനിൻ്റെ സൗണ്ട് ആണ് ഇഷ്യൂ കൊടുക്കുക. ഇല്ലെങ്കിൽ ഫാൻ സൗണ്ട് വരാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 പോസിബിലിറ്റീസ് ഉണ്ട്. ഒന്ന്, ഫാൻ ടെസ്റ്റ് കട്ടായിട്ടിരിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ലീഫ് എന്തെങ്കിലും ബ്രോക്കൺ ആവുമോ, അല്ലെങ്കിൽ സീറ്റ് വേരിയേഷൻസ് ഒക്കെ വരുമോ. ഇതിനൊക്കെ വരുന്നതനുസരിച്ച് ഫാൻ ഇഷ്യൂസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇതെങ്ങനെ റിസോൾവ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. സോ നമുക്ക് ആദ്യം ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് റബ്ബർ ബുഷസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. അതുപോലെ ഫാനിൻ്റെ ഡസ്റ്റും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തിട്ട് ഫിക്സ് ചെയ്ത്